അടുത്ത ദിവസം നടക്കുന്ന ബജറ്റ് അവതരണത്തിൽ നിന്ന് കെ എം മാണി വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനകീയ അസംബ്ലിയും ബദൽ ബജറ്റും അവതരിപ്പിച്ചത്. കാർഷിക പാരിസ്ഥിതിക വിഷയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളതായിരുന്നു 2015-16 വർഷത്തേക്കുള്ള ഡിവൈഎഫ്ഐയുടെ ബദൽ ബജറ്റ്. പൊതുവിതരണ ശൃംഖല ഏറ്റവും കാര്യക്ഷമമാക്കുന്നതിലൂടെ വിലക്കയറ്റം പിടിച്ചു നിർത്തും, പൊതുവിതരണത്തിനുള്ള തുക ഇരട്ടിയാക്കുന്നു. കഴിഞ്ഞ വർഷം നൽകിയതിനേക്കാൾ ഇരട്ടി തുക പൊതുവിതരണത്തിന് നൽകി ആ ശൃംഖല കാര്യക്ഷമമാക്കിയാൽ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നമായ വിലക്കയറ്റത്തെ ശാസ്ത്രീയമായി കാര്യക്ഷമമായി തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന് ഈ ബഡ്ജറ്റ് വിശ്വസിക്കുന്നു. ടോൾ ഇല്ലാതെ സഞ്ചാര സൗകര്യം നിലനിർത്തിക്കൊണ്ട് കേരളത്തിന്റെ റോഡ് വികസനത്തിന് പുതിയ മാനം നൽകുവാൻ ഈ ബദൽ ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നു. ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് പുറമെ MLA മാരായ VS സുനിൽകുമാർ, മാത്യു ടി തോമസ് തുടങ്ങിയവരും ബദൽ അസംബ്ലിയിൽ പങ്കെടുത്തു. അഴിമതി ആരോപണം നേരിടുന്നവർ രാജിവെക്കുന്നതുവരെ ഇത്തരം പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുമെന്ന് പരിപാടിയിൽ സംസാരിച്ച നേതാക്കൾ പറഞ്ഞു. മീഡിയ 1, തിരുവനന്തപുരം.